ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സൈനാസ് ഡ്രീം കിച്ചൺ. ഇന്നത്തെ റെസിപ്പി ഒരു എഗ് ബോംബാണ്. അപ്പോൾ അത് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഗ്രേറ്റ് ചെയ്തെടുത്ത 10 എഗ്ഗോളമാണിത്. ഇതിലേക്ക് നമ്മൾ പുഴുങ്ങിയെടുത്ത പൊട്ടാറ്റോ ചേർക്കുന്നുണ്ട്. ഇത് വെച്ചിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുത്തത്. പുഴുങ്ങിയ പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, പെപ്പർ പൗഡർ, കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂണ് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് നമുക്കിഷ്ടമുള്ള രീതിയിൽ ഷേപ്പിലൊക്കെ റെഡിയാക്കി എടുക്കാം. അതിനുശേഷം സമൂസ ഷീറ്റ് വേണം. അത് നല്ലപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് മുട്ടയിൽ മുക്കിയതിന് ശേഷം നമ്മൾ സമൂസ ഷീറ്റ് ഇതുപോലെ ഇതിൽ പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം നല്ലപോലെ. എന്നിട്ട് നമുക്ക് എണ്ണയിലിട്ട് വറുത്ത് കോരാം. അപ്പോൾ നമ്മുടെ എഗ് ബോംബ് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ചൂടായ എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരണം, പൊടിഞ്ഞു പോവും. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ഇൻഷാ അല്ലാഹ്. താങ്ക്